ഈശോയ്ക്ക് സ്തുതിയേൽപ്പിക്കട്ടെ. നോമ്പുകാലം ഈശോയുടെ കീഴാസൈന്യങ്ങളെ അനുസ്മരിക്കാനുള്ള പുണ്യ ദിനങ്ങളാണ്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ദിനങ്ങളായവ ഈശോയുടെ കൂടെ ചേർന്ന് നിൽക്കേണ്ട ദിനങ്ങളാണ്. ഇന്ന് വിജയ ദിനത്തിനായി തന്നിരിക്കുന്നത് ലൂക്കാ 11 33 മുതൽ 44 വരെയുള്ള വചനമാണ്. ഇതിലൂടെ കണ്ണ് ശരീരത്തിന്റെ വിളക്കാണെന്ന് നാം കാണുന്നു. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. അശുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് ആത്മാവിന് കറ വരുത്തരുതെന്നും യേശുക്ക് പ്രിയപ്പെട്ടവരാവണമെന്നും ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് സൽപ്രവൃത്തികൾ ചെയ്ത് സ്വജീവിതം ധന്യമാക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈശോ പറയുന്നു, പുറമെ കാണുന്നത് മാത്രം തേച്ചുമെനിക്കേറ്റ് കാര്യമില്ല, അകവും ഒരേപോലെ ശുദ്ധീകരിക്കണം. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പുറകെ ഓടി നടന്ന് സമയം ചെലവഴിക്കുമ്പോൾ അവയിൽ അർത്ഥമുണ്ടോ എന്ന് കൂടി ചിന്തിക്കുന്നത് അനിവാര്യമായിരിക്കും. നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യാൻ അവിടെ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ ദാനം ചെയ്യുന്നതിലൂടെ അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമാക്കി മാറ്റാൻ കഴിയും. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കി അവരിൽ നിന്ന് പണം ഊറ്റിയെടുക്കുന്നത് ദൈവത്തിന്റെ സ്നേഹത്തെയും നീതിയെയും അവഗണിക്കലാണ്. പാപവഴികൾ ഉപേക്ഷിച്ച് ദൈവകാരുണ്യത്തിന്റെ വഴിയെ യാത്ര ചെയ്യാനും ആത്മീയ ജീവിതത്തിൽ പരസ്പരം പ്രാർത്ഥിച്ചും സ്നേഹിച്ചും ത്യാഗം സഹിച്ചും ഈശോയുടെ സഹന ജീവിതത്തിന്റെ മാതൃക അനുസരിച്ചും നമുക്ക് ഈ നോമ്പുകാലം വിശദമാക്കാം. നന്ദി.